ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളിന്നൊരു പുതിയ ബീച്ചിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് വേറെ എവിടെയില്ല, നമ്മുടെ കേരളത്തിൽ നമ്മുടെ ആലപ്പുഴയിലുള്ള ഒരു ബീച്ചാണ്. അപ്പോൾ ഇവിടെ പണ്ട് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലൊക്കെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാലം അന്ന് ഉപയോഗിച്ചിരുന്നത് കപ്പലിൽ സാധനങ്ങൾ ഇറക്കുവാനും കയറ്റുവാനൊക്കെയാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു നമുക്കൊരു നടപ്പാത, ആ നടപ്പാത നമുക്കിന്ന് കാണാനായിട്ട് സാധിക്കും. അവിടെ പോകുന്നവർക്ക് അത് കടലിൻ്റെ നടുവിലൂടെ നമുക്ക് നടന്ന് നീങ്ങുവാനും തിരമാലകൾക്ക് മുകളിലൂടെ നടക്കുവാനുമുള്ള ഒരു ചെറിയ അവസരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ ആലപ്പുഴയിൽ പോകുന്നവർ പ്രത്യേകം ഈ ഒരു കാര്യം മറക്കരുത്. നല്ല ഒരു ബീച്ചാണ്, മറ്റുള്ള ആക്ടിവിറ്റീസുകളും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു ബീച്ചാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ഷിപ്പുണ്ട്. ആ ഷിപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഷിപ്പിൻ്റെ ഉള്ളിൽ കാണാനും അതുപോലെ തന്നെ ഷിപ്പിന് പുറത്തും കാണാനുമായിട്ടുള്ള ഒരു ചെറിയൊരു ഷിപ്പും ഉണ്ട്. അതും നിങ്ങൾക്ക് നല്ലൊരു കാഴ്ചയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ബ്രിഡ്ജ് ഇനിയും അവർ കൂടുതലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. ഇത് ബ്രിഡ്ജിൻ്റെ അടിയിൽ ബ്രിഡ്ജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നതാണ്. ഇതെല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് ഇത് അവർ കടലിൽ കൊണ്ടായിട്ട് ഇടുക.